Hi friends, PS ഉദ്യോഗാർത്ഥികൾക്ക് ഒരു സന്തോഷ വാർത്ത. ഷിഫ്റ്റ് സൂപ്പർവൈസർ ഫാക്ടറി സ്റ്റാഫ് ഫാമിംഗ് കോർപ്പറേഷൻ ഓഫ് കേരള ലിമിറ്റഡിന്റെ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. റീഡർ ഗ്രേഡ് 2 കേരള ലെജിസ്ലേച്ചർ സെക്രട്ടേറിയറ്റിന്റെ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നു. കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റ് ഗ്രേഡ് 2 NCA വിശ്വകർമ്മ വേരിയസ് ഡിപ്പാർട്ട്മെന്റ് ഇൻ കാസർഗോഡ് ഡിസ്ട്രിക്റ്റിന്റെ ഷോർട്ട് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നു. സ്റ്റാഫ് നേഴ്സ് ഗ്രേഡ് 2 ഹെൽത്ത് സർവീസ് ഇൻ തിരുവനന്തപുരം ഡിസ്ട്രിക്റ്റിന്റെ ഷോർട്ട് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നു. കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റ് ഗ്രേഡ് 2 NCA ST വേരിയസ് ഡിപ്പാർട്ട്മെന്റ് ഇൻ കാസർഗോഡ് ഡിസ്ട്രിക്റ്റിന്റെ ഷോർട്ട് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റ് ഗ്രേഡ് 2 NCA മുസ്ലിം വേരിയസ് ഡിപ്പാർട്ട്മെന്റ് ഇൻ കൊല്ലത്തിന്റെ ഷോർട്ട് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നു. UP സ്കൂൾ ടീച്ചർ മലയാളം മീഡിയം എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റ് ഇൻ ആലപ്പുഴ ഡിസ്ട്രിക്റ്റിന്റെ ഷോർട്ട് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. ഈ ഷോർട്ട് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചവർക്ക് അതുപോലെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടവർക്ക് മെയിലായിട്ടും അതുപോലെ തന്നെ SMS ആയിട്ടും അവർക്ക് നോട്ടിഫിക്കേഷൻ വരും. നിങ്ങളുടെ പ്രൊഫൈലിൽ കയറിയാൽ നിങ്ങൾക്ക് നിങ്ങളുടെ റാങ്ക് ലിസ്റ്റിൻ്റെ ഡീറ്റെയിൽസുകൾ ലഭിക്കും. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസ് ലഭിക്കാൻ വേണ്ടി കേരള PSCയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റായ കേരള PSC gov.in ലേറ്റസ്റ്റ് ഇൻഫർമേഷൻ എന്ന ടാബിലൂടെ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്കത് ലഭിക്കും. ഈ വരെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. പുതിയ PSC അപ്ഡേറ്റുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ PSC അപ്ഡേറ്റുകളുമായി കാണുന്നവരേക്ക് ഏവർക്കും താങ്ക് യു.